ഹലോ, നമസ്കാരം. സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഏഴാം സീസണിൽ 6 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം പോലും ഇല്ലാതെ 7 മത്സരത്തിന് ഞായറാഴ്ച ഹൈദരാബാദിനെതിരെ ഏറ്റുമുട്ടാൻ പോവുകയാണ്. അതിൻ്റെ ഒരു മാച്ച് പ്രിവ്യൂ പ്ലസ് ലൈനപ്പാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഏറ്റവും പുതിയ ലൈനപ്പാണ്. ഹൈദരാബാദിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മികച്ച ഇന്ത്യൻ താരങ്ങളുള്ള ഒരു ടീം കൂടിയാണ് ഹൈദരാബാദ്. മിഡ്ഫീൽഡും ഡിഫെൻസീവിലും മികച്ച പ്രകടനം തന്നെയാണ് അവർ കാഴ്ചവെക്കുന്നത്. അതുപോലെ തന്നെ ലിസ്റ്റൻ കൊളാസോ, മുഹമ്മദ് യാസിർ, ഹളിചരൻ അർസാരി ഇവരൊക്കെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. സ്ട്രൈക്കറായി ആഡാന സെൻഡാനെ മികച്ച അവസരം കിട്ടിയാൽ ഗോളടിച്ച് കൂട്ടാൻ കഴിവുള്ള ആൾ. ഷോർട്ട് ഓൺ ടാർഗറ്റിൽ മികച്ച ടീം തന്നെയാണ് ഹൈദരാബാദ്. അതുകൊണ്ട് തന്നെ ആൽബിനോക്ക് കുറച്ച് പണി തന്നെയാവും. ലൈനപ്പിലോട്ട് കടക്കാം. ഗോൾ കീപ്പറായി ആൽബിനോ ഗോമസ് തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നയിക്കുക. മികച്ച പ്രകടനം തന്നെയാണ് ആൽബിനോ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫെൻസിലോട്ട് നോക്കുകയാണെങ്കിൽ വലത് വിങ്ങിൽ നിഷു കുമാറും ഇടത് വിങ്ങിൽ ജസലിന് പകരം ജനതന്ത്ര മീറ്റയെ പരീക്ഷിക്കാനുള്ള സാധ്യത ഏറെയാണ്. എന്തായാലും ജസലിനെ തന്നെ നോക്കാം. ഡിഫെൻസിലോട്ട് വരികയാണെങ്കിൽ കോസ്റ്റി ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നയിക്കുക. അതുപോലെ തന്നെ അടുത്ത സെൻറ്റർ ബാക്കായി മലയാളി താരം അബ്ദുൽ ഹക്കു വരാനുള്ള ചാൻസ് ഏറെയാണ്. ഡിഫെൻസീവ് മിഡ്ഫീൽഡറായി സ്പാനിഷ് താരം വിസൻ്റെ ഗോമസും ഇന്ത്യൻ താരമായുള്ള കഴിഞ്ഞ കളിയിൽ ഗോളടിച്ച ജീക്സൺ സിംഗും ഉണ്ടാവും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലോട്ട് വരികയാണെങ്കിൽ വലിയ മാറ്റം തന്നെയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സാലിഹ് അബ്ദുൽ സമദ് ആദ്യ ലെവലിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വലത് വിങ്ങറായി രാഹുൽ കെ പി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ട്രൈക്കിംഗ് പൊസിഷനിലോട്ട് വരികയാണെങ്കിൽ ഹൂപ്പർ മുറെ കോംബോ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫക്കുണ്ടോ പുറത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ 3 ഡിഫെൻസുമാരുമായി കളിച്ച് ജസലിനെ പുറത്തിരുത്തി ഫക്കുണ്ടോയെ കളിപ്പിക്കേണ്ടി വരും. അറ്റാക്കിംഗ് മൂർച്ച കൂട്ടാൻ ഇത് തന്നെ വഴിയുള്ളൂ. എന്തായാലും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കും എന്ന് കരുതാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക.